Hare Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 കൃഷ്ണ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാഘേ ചക്ഷുരന്യേ ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സപദാതി വന്ദേഹം ശ്രീഗുരു ശ്രീ പദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവശ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യപാതി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. प्रभुपाद की जगत महाराज की जय. निताय गौर हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमस्तुते. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 31-ാം അധ്യായം ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരം തദഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവണീതലോകം യുക്ത്യാഗയാമഹദനുഗ്രഹമന്തരേണ യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരം തദഭിഭ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാഗയാമഹദനുഗ്രഹമന്തരേണ. യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരം തദഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാഗയാമഹദനുഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ. നമുക്ക് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തന്മായോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരം തദഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യാഗയാമഹദനുഗ്രഹമന്തരേണ. യന്മായോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ
മായയോരു ഗുണകർമ്മ നിബന്ധനെ സംസാരികേ പതിചരം സ്തതവിശ്രമേണ സംസാരികേ പതിതരം സതപി ശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീത ലോകം നഷ്ടസ്മൃതി പുനരയം പ്രവൃണീത ലോകം ത്യാഗയാമഹദനുഗ്രഹമന്തരേണ ഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളെ 4 പേര് ചൊല്ലിക്കോളൂ. മാലതി മാതാജി, സ്വർണ്ണപ്രഭ മാതാജി, അംബുജദേവി മാതാജി, നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാംസാരികേ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാകയാമഹദനുഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി, സീതാരാമൻ ഉണ്ണി മാതാജി, വത്സല ഷാജി മാതാജി, വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മായയോരു ഗുണകർമ്മനിബന്ധനേസ്മിൻ സാംസാരികേ പതിതരം സതവിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാകയാമഹദനുഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പത്മകുമാരി മാതാജി, ശാരദജി നമ്പൂതിരി മാതാജി, വസന്ത മാതാജി, മേരി മാതാജി ചൊല്ലും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ നമോ ഭഗവതേ വാസുദേവായ. സ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാകയാമഹദനുഗ്രഹമന്തരേണ. ഹരേ ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരം സ്തതവിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാകയാമഹദനുഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അത് ചെറിയ എന്തോ മൈക്കിന്റെ പ്രശ്നം. അപ്പൊ ഞാൻ അൺമ്യൂട്ട് ആക്കിയ ആളെ അവരെല്ലാവരും ചൊല്ലുക കേട്ടോ. നമുക്ക് സമയക്കുറവ് മൂലം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ. ഓക്കെ, എന്താ അവരൊന്നും ചൊല്ലാതിരുന്നെ. ശോഭ മാതാജി, ഗീത ടി മാതാജി, വത്സല ഗോപാലൻ മാതാജി, രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എൻ മായയായൊരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പരിചരശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവണീതലോകം യുക്ത്യാ മഹദനുഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ആരൊക്കെയാണ് ചൊല്ലാൻ ബാക്കിയുള്ള എല്ലാവരും കയ്യും താഴ്ത്തിയോ? ചൊല്ലാൻ ബാക്കിയുണ്ടായിരുന്നു ആരൊക്കെ? ഓക്കെ. ഓക്കെ, അനിതകുമാരി വേറെ ആരെങ്കിലും ചൊല്ലാൻ ബാക്കിയുണ്ടെങ്കിൽ കയ്യെടുത്തോളൂ. എന്തോ ഹാൻഡ് റൈസ് ചെയ്ത് താഴ്ത്തിക്കുക. ഓക്കെ. ഓക്കെ, അടുത്ത ശ്ലോകം ചൊല്ലാൻ വന്നാലും ഓക്കെ, ആ രണ്ടുപേരെ. ഓക്കെ, ധനലക്ഷ്മി മാതാജി, അനന്തകുമാരി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യന്മായയൊരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സംസാരികേ പതിചരസ്തദഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാ മതഗ്രഹമന്തരേണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് അപ്പോൾ ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. യത് ഭഗവാന്റെ മായയാൽ ഒരു ഗുണ മഹാഗുണങ്ങളിൽ നിന്ന് ഉണരുന്ന കർമ്മങ്ങൾ നിബന്ധനയോടുകൂടി അസ്മിൻ ഇത് സാംസാരികെ ആവർത്തിച്ചുള്ള ജന്മമരണങ്ങളുടെ പാതയിൽ ചരൻ അലഞ്ഞു തിരിയുക അവന്റെ അഭിശ്രമണേന കൊടിയ വേദനയോടെ നഷ്ടം സ്മൃതി ഓർമ്മ പുനഃ വീണ്ടും അയം ഈ ജീവസത്ത പ്രവൃണീത ബോധ്യമായേക്കാം ലോകം അവന്റെ സ്വന്തം സ്വഭാവം യുക്തിയാകയ യഥാർത്ഥത്തിൽ മഹത് അനുഗ്രഹം ഭഗവാന്റെ കാരുണ്യം അന്തരേണ ഇല്ലാതെ. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിച്ച്. മനുഷ്യാത്മാവ് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ജീവസത്ത ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിവേശിക്കപ്പെടുകയും ആവർത്തിച്ചുള്ള ജനിമൃതികളുടെ പാതയിൽ നിലനിൽപ്പിന് വേണ്ടി കഠിന സമരം തുടരുകയും ചെയ്യുന്നു. പരമദിവ്യത്വ പുരുഷൻ ഭഗവാനുമായുള്ള അവന്റെ ബന്ധം വിസ്മരിച്ചത് മൂലമാണ് ഈ ബദ്ധജീവിതം. അതിനാൽ ഭഗവാന്റെ കാരുണ്യമില്ലാതെ അവൻ എങ്ങനെ വീണ്ടും ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകും? ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. അഭ്യൂഹങ്ങളിലൂടെയുള്ള നാനാർജനത്താൽ ഭൗതിക ബദ്ധതയിൽ നിന്നും മുക്തനാകാൻ കഴിയുമെന്ന് മായാവാദി തത്വശാസ്ത്രജ്ഞക്കാർ പറയുന്നു. പക്ഷേ ഒരുവൻ ജ്ഞാനം കൊണ്ടല്ല പ്രത്യുത ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് മോചിതനാകുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. ബദ്ധാത്മാവ് ഊഹാപോഹത്താൽ നേടുന്ന അറിവ് അതെത്ര ശക്തിമത്താണെങ്കിലും ആത്യന്തിക സത്യത്തെ സമീപിക്കുന്നതിന് അപര്യാപ്തമാണ്. പരമദിവ്യത്വ പുരുഷൻ ഭഗവാന്റെ കാരുണ്യമില്ലാതെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപനാമ ഗുണങ്ങൾ മനസ്സിലാക്കാനാവില്ല. ഭക്തിയുത സേവനത്തിന്റെ പാതയിലല്ലാത്തവർ ആയിരം സംവത്സരങ്ങളായി അഭ്യൂഹങ്ങളിൽ ഏർപ്പെട്ടു വരികയാണെങ്കിലും ഇന്നും അവർക്ക് ആത്യന്തിക സത്യത്തിന്റെ പ്രകൃതം ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഒരുവന് പരമദിവ്യത്വ പുരുഷൻ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം പരമമായ സത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് അനായാസം സ്വതന്ത്രനാകാൻ കഴിയും. അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയാൽ മറയ്ക്കപ്പെട്ടത് മൂലം നമ്മുടെ ഓർമ്മ നഷ്ടമായിരിക്കുകയാണ് എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നമ്മൾ എന്തുകൊണ്ട് ഭഗവാന്റെ പരമേശയാൽ ഈ ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിന് വിധേയരാക്കപ്പെട്ടുവെന്ന് വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടായേക്കാം. ഇത് ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒരുവൻ ജ്ഞാനത്തിൽ ഉണർവുള്ളവനും വിസ്മൃതിയുള്ളവനുമാകുന്നത് ഞാൻ മൂലമാകുന്നു. ബദ്ധാത്മാവിന് വിസ്മൃതി സംഭവിപ്പിക്കുന്നതും പരമോന്നതനായ ഭഗവാന്റെ സംവിധാനത്തിൽ തന്നെ.
ഭൗതിക പ്രകൃതിക്ക് മേൽ ഉടമസ്ഥത സ്ഥാപിക്കാൻ യത്നിക്കുന്നതിലൂടെ ജീവസത്ത അവന്റെ അല്പമായ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നു. മായ എന്ന് വിളിക്കപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഈ ദുർവിനിയോഗം എല്ലായ്പ്പോഴും ഉണ്ട്. അതില്ലാത്ത പക്ഷം സ്വാതന്ത്ര്യത്തിന് പ്രസക്തി ഉണ്ടാവില്ല. സ്വാതന്ത്ര്യം ഒരുവന് ഉചിതമായും അനുചിതമായും ഉപയോഗിക്കാം. അത് നിശ്ചലമല്ല, ഉണർവുള്ളതാണ്. ആയതിനാൽ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗത്തിന് കാരണം മായയുടെ സ്വാധീനമാകുന്നു. മായ വളരെ ശക്തിമതിയായതിനാൽ അവളുടെ സ്വാധീനത്തെ അതിലംഘിക്കുക വളരെ ദുഷ്കരമാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. പക്ഷെ ഒരുവന് വളരെ നിഷ്പ്രയാസം സാധിക്കും. അവൻ എനിക്ക് സമർപ്പിതനാകുന്ന പക്ഷം മാ മേവയെ പ്രപത്യന്തേ, അദ്ദേഹത്തിന് സമർപ്പിതനാകുന്ന ആർക്കും ഭൗതിക പ്രകൃതിയുടെ നിശ്ചിതമായ നിയമങ്ങളുടെ സ്വാധീനത്തെ അതിജീവിക്കുവാൻ സാധിക്കും. ഒരു ജീവസത്ത മായയുടെ സ്വാധീനത്തിൽ വീഴ്ത്തപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഇച്ഛയാലാണെന്നും ആ കുരുക്കിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ ആഗ്രഹിക്കുന്ന വശം അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ അത് നിഷ്പ്രയാസം സാധിക്കുമെന്നും ഇവിടെ വ്യക്തമായി പറയുന്നു. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിലെ ബദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ പറ്റി ഇവിടെ വിശദീകരിച്ചു. എല്ലാ ബദ്ധാത്മാക്കളും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിന് വിധേയരായി വിവിധ പ്രവൃത്തികൾ ചെയ്യുന്നു. ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവ് വളരെ ശക്തിയോടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഭൗതിക നാഗരികത എന്ന് പറയപ്പെടുന്ന ഇതിന്റെ സൃഷ്ടിക്ക് വേണ്ടി അത്ഭുതകരമായി വർത്തിക്കുകയാണ് അവർ. പക്ഷെ പരമോന്നതനായ ഭഗവാന്റെ ശാശ്വത സേവകനാണ് താനെന്ന സ്വന്തം പദവി മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ അവൻ ചെയ്യേണ്ടത്. പരിപൂർണ ജ്ഞാനം നേടുമ്പോൾ ഭഗവാൻ പരമോന്നതമായ ആരാധ്യ വിഷയമാണെന്നും ജീവസത്തകൾ അദ്ദേഹത്തിന്റെ നിത്യദാസന്മാർ മാത്രമാണെന്നും അവൻ മനസ്സിലാക്കും. ഈ ജ്ഞാനമില്ലാതെ ഭൗതിക കർമ്മങ്ങൾ മുഴുകുന്നതിനെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നത്. പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മള് ഗർഭസ്ഥ ശിശു പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു, അതുപോലെ തന്നെ ഭഗവാനോട് പ്രാർത്ഥനകളൊക്കെ അർപ്പിക്കുന്നു അല്ലെ. ഭഗവാൻ ഗർഭസ്ഥ ശിശുവിനെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള അല്ലെ, എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ അദ്ദേഹത്തിന് ശിശുവിനെ ആ ഗർഭാവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു അല്ലെ. ഭഗവാന് മറന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ കഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധ്യമാവുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ മറന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ നരകീയ അവസ്ഥയൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് ഞാൻ പുറത്തെത്തിയാല് ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാമെന്ന് ഉറപ്പ് കൊടുക്കുന്നതാണ് അല്ലെ. എന്നാൽ പുറത്തു വരുമ്പോൾ വീണ്ടും മായയിലേക്ക് പെട്ടുപോകുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത് മനുഷ്യാത്മാവ് വീണ്ടും പ്രാർത്ഥിക്കുന്നു. ജീവസത്ത ഭൗതിക പ്രതിയുടെ സ്വാധീനത്താൽ നിവേശിക്കപ്പെടുകയും ആവർത്തിച്ചുള്ള ജനപ്രതികളുടെ പാതയിൽ നിലനിൽപ്പിന് വേണ്ടി കഠിന സമരം തുടരുകയും ചെയ്യുന്നു. പരമദിവത്വം പുരുഷൻ ഭഗവാനുമായുള്ള
അവന്റെ ബന്ധം വിസ്മരിച്ചത് മൂലമാണ് ഈ ബദ്ധജീവിതം. അതിനാൽ ഭഗവാന്റെ കാരുണ്യമില്ലാതെ അവൻ എങ്ങനെ വീണ്ടും ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകും? ഇവിടെ പറയുന്നല്ലേ, ഭഗവാനെ മറന്നത് കൊണ്ടാണ് ഈ ബദ്ധജീവാത്മാക്കളായിട്ട് നമ്മൾ ഇവിടുന്ന് കഷ്ടപ്പെടുന്നത് എന്ന് ഇവിടെ എന്താ പറയാ, ആ കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് പറയുന്നു അല്ലെ. ആ കുട്ടിക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോഗം ഭഗവാൻ കൊടുക്കും അല്ലെ. അപ്പൊ അങ്ങനെ മറന്നുപോയത് കൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു അല്ലെ. അവിടുന്ന് എല്ലാം മനസ്സിലാക്കുന്നു, എന്നാൽ പുറത്തു വരുമ്പോഴേക്കും ഇതൊക്കെ മറന്നു പോവുകയും ചെയ്യുന്നു അല്ലെ. നമ്മൾ നേരത്തെയുള്ള ഭാഗങ്ങളിൽ പഠിച്ചു. എന്നാൽ ഭഗവാൻ അത്രയും കാരുണ്യവാനായത് കൊണ്ട് തന്നെ വീണ്ടും ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകാനും ഒക്കെ അവസരം നൽകും അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ചിലപ്പോഴൊക്കെ ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവരാണെങ്കിൽ ഭഗവാൻ തന്നെ നേരിട്ട് വന്നിട്ട് കാരുണ്യം നൽകും അല്ലെ. അത്രയൊന്നും യോഗ്യത ഉള്ളവരല്ലെങ്കിൽ അല്ലെ, അത്ര യോഗ്യത ഇല്ലെങ്കിൽ ഭഗവാൻ നേരിട്ട് വരില്ല. ഭഗവാന്റെ പ്രതിനിധികളെ അവരുടെ അടുത്തേക്ക് അയക്കുന്നു അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെയൊക്കെ അല്ലെ. ജഗായി മതായി ഒക്കെ വലിയ പാപികളായിരുന്നു അല്ലെ. അവരുടെ അടുത്ത് പോലും ഭഗവാൻ നേരിട്ട് പോയിട്ട് കാരുണ്യം കാണിക്കണ്ടേ അല്ലെ. അപ്പൊ നമ്മളൊക്കെ ജഗായി മതായിനേക്കാളും വലിയ പാപികളാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നേരിട്ട് നമ്മളെ അടുത്ത് വരാത്തത് അല്ലെ. എന്നാൽ ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള ആചാര്യന്മാരെ, ആധ്യാത്മിക ഗുരുക്കന്മാരെയൊക്കെ നമ്മളെ അടുത്തേക്ക് അയക്കുന്നു അല്ലെ, നമ്മളെ ഇവിടുന്ന് ഭൗതിക ലോകത്തുനിന്ന് രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെ. അപ്പോഴേ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാര് ആ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള് അനുസരിച്ചിട്ട് അതില് അവരുടെ ആ കാലടികൾ പിന്തുടരും അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ അല്ലെ. ചില ആൾക്കാരൊക്കെ പോകുന്നവരൊക്കെ പോയിക്കോട്ടെ, നമ്മൾ ഇവിടെ തന്നെ നിൽക്കാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്ക് ഈ മീനും ഇറച്ചിയും ചായയും കാപ്പിയും ഇതൊന്നും വിടാൻ പറ്റില്ല അല്ലെ. അതെല്ലാം വിട്ടിട്ടേ പോകാൻ പറ്റുള്ളെങ്കിൽ ഇനി നമ്മൾ പോകാനായിട്ടും തീരുമാനിച്ചിട്ടില്ല എന്ന് വിചാരിക്കും അല്ലെ. അപ്പൊ അതല്ല അല്ലെ, നേരത്തെ പറഞ്ഞു എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. ആ മനുഷ്യ ജന്മത്തിൽ തന്നെ കൃഷ്ണാഭവത്തിൽ എത്തിച്ചേരുക എന്നുള്ളതും വളരെ ഭാഗ്യവാന്മാർക്ക് മാത്രമാണ് അല്ലെ. നേരത്തെ പറഞ്ഞു, ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദിപ്പായി ഭക്തിലതാപിച്ച്. അനേക ജന്മങ്ങൾ, അനേക ബ്രഹ്മാണ്ഡങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് ഒരു ജീവാത്മാവിന് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഭക്തിലതാ ബീച്ച് ഈ കൃഷ്ണാഭവത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത് അല്ലെ. നമുക്ക് നമ്മുടെ ചുറ്റിലും നോക്കിയാൽ സാധിക്കും അല്ലെ. നമ്മുടെ ഒരു വില്ലേജിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ അല്ലെ, നമ്മളെ ഒരു സ്ഥലം, ഒരു ചെറിയ ഒരു ഗ്രാമത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേര് കൃഷ്ണാഭവത്തിലുള്ളവരുണ്ടാവും. എത്ര പേരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒഴിവാക്കും, മത്സ്യമാംസങ്ങളൊക്കെ ഒഴിവാക്കും. ഇല്ല അല്ലെ, ആരെ കൊണ്ട് സാധിക്കില്ല. എല്ലാവരും അവരവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, ശരീരത്തിന് വേണ്ടിയിട്ട് അല്ലെ, ശരീരമുള്ള ബോധത്തിൽ ആണ് ജീവിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്, എല്ലാവരോടും ജീവദയ കാണിക്കാൻ, മറ്റുള്ള ജീവാത്മാക്കളെയും നമ്മൾ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം, അവർക്കും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലെ. ജാരതേക്കോ താരക്കഹോ കൃഷ്ണ ഉപദേശം, നിങ്ങൾ ആരെ കാണുന്നു അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരാണ് അല്ലെ. അപ്പൊ അത്രയും ഭാഗ്യവാന്മാരായിരിക്കുന്നവർക്ക് മാത്രമേ കൃഷ്ണാഭവത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും അല്ലെ. ശ്രീപ്രഭുപാദരുടെ അടുത്ത് പലപ്പോഴും ആൾക്കാരൊക്കെ പറയും, ആദ്യകാലങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ കുറവായിരുന്നു അല്ലെ. ഇപ്പൊ പ്രഭുപാദര് അപ്പോഴും പറയും, ആൾക്കാരൊക്കെ കുറഞ്ഞിട്ട് പറയും. പ്രഭുപാദർ ആദ്യകാലത്ത് ക്ലാസ് എടുക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ പറയുകയുണ്ടായി, പ്രഭുപാദ ആരുമില്ല ക്ലാസ് കേൾക്കാനൊന്നും. പ്രഭുപാദർ പറയുകയുണ്ടായി, ദേവന്മാരൊക്കെ വന്നിട്ടുണ്ട്, ബ്രഹ്മ, ശിവൻ, നാരദ എല്ലാവരും ഇവിടെ സന്നിഹിതരാണ് എന്ന് പറഞ്ഞു പ്രഭുപാദർ ക്ലാസ് എടുക്കുകയുണ്ടായി. ആ പ്രഭുപാദര് ആദ്യമായിട്ട് എടുത്തിട്ടുള്ള ആ ക്ലാസ് ആണ് നമ്മുടെ ശ്രീമദ് ഭഗവത്ഗീതയുടെ ഇൻട്രൊഡക്ഷൻ ആയിട്ടുള്ളത്. അപ്പൊ ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ അല്ലെ, എന്നെ പോലെ പതിതരായിട്ടുള്ള ആൾക്കാരല്ല, ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് സംസാരിക്കുമ്പോൾ ഭഗവാനെ പറ്റി
കീർത്തിക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ ദേവന്മാരൊക്കെ എത്തിച്ചേരും. മറ്റുള്ളവരൊക്കെ ഋഷിമാരും ദേവന്മാരും ഒക്കെ അവിടെ സന്നിഹിതരാകുന്നു. അവരൊക്കെ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാം അല്ലെ. അതുപോലെ ഭഗവാന്റെ പൂജകളൊക്കെ നിർവഹിക്കുമ്പോൾ ആരതിയൊക്കെ ചെയ്യുമ്പോൾ അല്ലെ, ദേവന്മാരൊക്കെ അവിടെ വരുമെന്ന് പറയുന്ന ആരതിയൊക്കെ കാണാൻ വേണ്ടി. നമ്മള് പൂജയൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ശംഖൊക്കെ മുഴക്കും അല്ലെ. ശംഖ് മുഴക്കുമ്പോൾ ആ ദേവന്മാരൊക്കെ അവിടേക്ക് എത്തിച്ചേരുന്നു അല്ലെ. പൂജയൊക്കെ കഴിഞ്ഞിട്ട് ശംഖ് വീണ്ടും മുഴക്കുമ്പോൾ അവര് തിരിച്ചു പോകുന്നു. അപ്പോ ദേവന്മാർ ഭഗവാന്റെ ആരതി ദർശിക്കുവാനും ഭഗവാന്റെ സത്കഥകൾ കേൾക്കുവാനും ഒക്കെ ദേവന്മാരും മറ്റുള്ള ഋഷിമാരും അവരൊക്കെ വരും എന്ന് ശ്രീല പ്രഭുപാദർ പറയും. അപ്പൊ പ്രഭുപാദർ എന്നിട്ട് പറയുകയുണ്ടായി, ഇങ്ങനെ ആൾക്കാർ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ ആദ്യ കാലങ്ങളിലൊക്കെ. പ്രഭുപാദർ പറയുകയുണ്ടായി, നിങ്ങളൊരു വലിയ ടൗണിൽ പോയി കഴിഞ്ഞാൽ ധാരാളം ഷോപ്പുകൾ കാണും അല്ലെ. പല സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ കാണും. ഗോൾഡിൻ്റെതും മറ്റുള്ള വസ്തുക്കളൊക്കെ വിൽക്കുന്ന അങ്ങനെ അല്ലെ. എന്നാൽ അവിടെ വജ്രം, ഡയമണ്ട് വിൽക്കുന്ന ഷോപ്പും ഉണ്ടാവും അല്ലെ. ഡയമണ്ട് വിൽക്കുന്ന ഷോപ്പിൽ നമ്മുടെ റേഷൻ കടയിലും മറ്റുള്ള ചന്തയിലൊക്കെ ഉള്ള പോലെ തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ടാവും ഇല്ല അല്ലെ. അവിടെ ഒരാൾക്കാരോ അല്ലെ, ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ. ഡയമണ്ട് അത് അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. അത് അത്രയും വിലയേറിയതാണ്. അതുകൊണ്ട് എല്ലാ സാധാരണക്കാർക്കും അത് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ സാധാരണ റേഷൻ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ക്യൂ ആയിരിക്കും അല്ലെ. മറ്റുള്ള വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ അല്ലെ, ചന്ത അല്ലെ, അതുപോലെ ഫുട്പാത്തിലൊക്കെ ഇട്ടിട്ട് കച്ചവടമൊക്കെ ചെയ്യും അല്ലെ. അവിടെയൊക്കെ ആൾക്കൂട്ടങ്ങൾ തടിച്ചു കൂടും അല്ലെ. എന്നാല് വജ്രം വിൽക്കുന്നെടുക്കുക അത്രയും ഒന്നോ രണ്ടോ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവൂ അല്ലെ. എന്താണ് അത് അത്രയും അമൂല്യമായിട്ടുള്ള, അത് എല്ലാവർക്കും ലഭിക്കില്ല അല്ലെ. അതുപോലെ തന്നെയാണ് കൃഷ്ണഭക്തി, കൃഷ്ണാബോധം എന്ന് പറയുന്നത് അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. അത് എല്ലാവർക്കും സ്വീകരിക്കുവാനായിട്ട് ഭാഗ്യം ഉണ്ടായെന്ന് വരില്ല അല്ലെ. അപ്പൊ അത് അത്രയും ഭാഗ്യവാന്മാരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ ലഭിക്കുള്ളൂ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ബദ്ധജീവാത്മാവ് അമ്മയുടെ ഗർഭത്തിൽ പാത്രത്തിൽ നിന്ന് പോലെ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വിഷമഘട്ടത്തിൽ അല്ലെ, എന്തായാലും ആരായാലും അപകടത്തിൽ പെട്ടുപോയാൽ ഭഗവാനോട് പ്രാർത്ഥിക്കും അല്ലെ. എത്ര അവിശ്വാസിയായാലും ചിലപ്പോൾ വലിയ അപകടങ്ങൾ വരുമ്പോൾ ഭഗവാനെ രക്ഷിക്കണേ, കൃഷ്ണ രക്ഷിക്കണേ എന്നൊക്കെ പറയും അല്ലെ. അല്ലാതെ അവരുടെ നേതാവിന്റെ ഒന്നും പേര് വിളിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ലെന്ന് അറിയാം അല്ലെ. അപ്പൊ അത് വിളിച്ചു പോകും എന്തായാലും തീർച്ചയായിട്ടും അല്ലെ. അപ്പോ അങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പോ എന്നാൽ ഭൗതിക ലോകത്തിൽ വന്നിട്ട് എല്ലാം മറക്കുകയും ചെയ്യും. എന്നാൽ അത്രയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആത്മാർത്ഥമായിട്ട് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് വിചാരിക്കുന്നവർക്കും ഭഗവാൻ കാരുണ്യം നൽകും. ഇവിടെ പ്രഭാതരി ഭാവാർത്ഥ പറയുന്നു, മായാവാദികളൊക്കെ പറയുന്നത് അഭ്യൂഹങ്ങളിലൂടെയുള്ള ജ്ഞാനാർജനത്താൽ ഭൗതിക പദ്ധതിയിൽ നിന്ന് മുക്തനാകാൻ കഴിയുമെന്ന് മായാവാദി തത്വശാസ്ത്രക്കാർ പറയുന്നു. പക്ഷെ ഒരുവൻ ജ്ഞാനം കൊണ്ടല്ല, പ്രത്യുത ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് മോചിതനാകുന്നതെന്ന് പറഞ്ഞു അല്ലെ. ഈ ബദ്ധാത്മാവ് ഈ ഊഹാപോഹത്താൽ നേടുന്ന അറിവ് അതെത്ര ശക്തിമത്താണെങ്കിലും ആത്യന്തിക സത്യത്തെ സമീപിക്കുന്നതിന് അപര്യാപ്തമാണ്. പരമദിവോത്തമ പുരുഷന്റെ ഭഗവാന്റെ കാരുണ്യമില്ലാത്ത അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപനാമ ഗുണങ്ങൾ മനസ്സിലാക്കാനാവില്ല. ഭക്തിത സേവനത്തിന്റെ പാതയിൽ അല്ലാത്തവർ ആയിരം സംവത്സരങ്ങളായ അഭ്യൂഹങ്ങളിൽ ഏർപ്പെട്ടു വരികയാണെങ്കിലും ഇന്നും അവർക്ക് ആധ്യാത്മിക സത്യത്തിന്റെ പ്രകൃതം ഗ്രഹിക്കാൻ കഴിയുന്നില്ല അല്ലെ. ശാസ്ത്രങ്ങൾ പറയുന്നു അല്ലെ, അത ശ്രീകൃഷ്ണ നാമാദി നാഭവേദ്ഗ്രാഹിമിന്ദ്രിയ സേവേൻ മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരത്യതേ. ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ എന്നിവയൊന്നും തങ്ങളുടെ ജ്ഞാനം കൊണ്ടോ അല്ലെ മറ്റുള്ള കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതല്ല അല്ലെ. എങ്ങനെയേ സാധിക്കുള്ളൂ? ഭക്തിയുത സേവനങ്ങളിലൂടെ, ഭഗവത് സേവനങ്ങളിലൂടെ അല്ലെ. സേവേൻ മുഖേഹി ജിഹ്വാദി എന്ന് പറഞ്ഞു. നാവിൽ നിന്ന് തുടങ്ങണം ഭക്തിയുത സേവനങ്ങൾ. ഭഗവാന്റെ നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, നാവ് കൊണ്ട് ഭഗവത് പ്രസാദം സ്വീകരിക്കുക അല്ലെ. ഇവ രണ്ടും നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി തീർക്കുകയും നമ്മളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതാണ് അല്ലെ. അല്ലാതെ ജ്ഞാനം ഉണ്ടായതുകൊണ്ട്, വലിയ പണ്ഡിതനായതുകൊണ്ട് മാത്രം ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇവയൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ പൊതുവെയുള്ള ഒരു തെറ്റിദ്ധാരണ അതാണ് അല്ലെ. വലിയ പണ്ഡിതനാണോ എങ്കില് വലിയൊരു
ഞാൻ വലിയൊരു ഭക്തനാണ് അല്ലെ, അതല്ല. എന്താണ്, പല ആൾക്കാരും അങ്ങനെയാണ് കരുതിയിട്ടുള്ളത്, ഞാൻ വലിയ പണ്ഡിതനായത് കൊണ്ട് തന്നെ ഞാൻ വലിയ ഭക്തനാണ് അല്ലെ. നമ്മുടെ ഭക്തി വിനോദ സ്വാമി മഹാരാജ് ഒരിക്കലും പറയുന്നുണ്ട്, അദ്ദേഹം എന്തോ ഒരു ആവശ്യത്തിന് ഒരു പണ്ഡിതന്റെ അടുത്ത്, വലിയ ഒരാളടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വലിയ ഗമയിലൊക്കെ അവിടെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, ഞാൻ പുതുതായിട്ട് ഭാഗവതം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നിട്ട്. മഹാരാജ് പറഞ്ഞു, ഭാഗവതം പുരാണമാണ് അല്ലെ, ശ്രീമദ് ഭാഗവതം അമലം പുരാണം. അത് പഴയതാണ്, പുരാണമാണ്, നിങ്ങൾ പുതുതായിട്ട് എഴുതാൻ എന്തിരിക്കുന്നു എന്ന് പറയും. അപ്പോ അത് അങ്ങനെയാണ് ഇന്നത്തെ കാലത്തെ ആൾക്കാർ, ഞാൻ വലിയ പണ്ഡിതനാണ്, ഞാനാണ് ഇതൊക്കെ എഴുതുന്നത് അല്ലെ. അല്ല, ബ്രഹ്മാവിനെയും ഭഗവാൻ പറഞ്ഞു വിട്ടുള്ളതാണ് ചതുർശ്ലോകി ഭാഗവതമായിട്ട് ഭാഗവതം അല്ലെ. പിന്നീട് അത് ബ്രഹ്മാവ്, നാരദർ, വ്യാസദേവൻ അല്ലെ, അങ്ങനെ ആ പരമ്പരയിലൂടെ വന്നിട്ടുള്ളതാണ് അല്ലെ. ഇനി അത് പുതുതായിട്ട് ഇപ്പോഴും എഴുതാനായിട്ടൊന്നുമില്ല അല്ലെ. എന്നാൽ തന്റെ പേരിൽ അത് അറിയപ്പെടാനായിട്ട് അല്ലെ, ഞാൻ എഴുതിയതാണ് ഭാഗവതം പലരും അല്ലെ. അതല്ല അല്ലെ, നേരത്തെ നമ്മൾ പറഞ്ഞു ഓരോ ജീവികളെ കുറിച്ചിട്ടും ഓരോ ജീവികളുടെ അവബോധത്തെ കുറിച്ചൊക്കെ നേരത്തെ പറയുകയുണ്ടായി അല്ലെ. എന്താ പറയാ, സ്പർശനം കൊണ്ട്, കേൾവി കൊണ്ട് അല്ലെ, രുചിച്ചുകൊണ്ട്, ഇങ്ങനെയൊക്കെ ആയിരുന്ന ജീവികൾ, അതിലൊക്കെ കുറച്ചും കൂടി ഉന്നതിയുള്ളതാണ് നാലുകാലികൾ എന്ന് പറഞ്ഞു അല്ലെ. നാൽക്കാലികളിലേക്കാളും കുറച്ചും കൂടി നല്ലതാണ് ഇരുകാലികളായിട്ടുള്ള മനുഷ്യരെന്ന് പറഞ്ഞു അല്ലെ. ആ മനുഷ്യരിൽ തന്നെ ബ്രാഹ്മണരാണ് കുറച്ചുകൂടി ശ്രേഷ്ഠരായിട്ടുള്ളതെന്ന് പറഞ്ഞില്ലേ. ആ ബ്രാഹ്മണരിൽ തന്നെ വേദം പഠിച്ചിട്ടുള്ളവരാണെന്ന് പറഞ്ഞില്ലേ. വേദങ്ങൾ പഠിച്ചവരിലും ഭഗവാനാണ് പരമസത്യം എന്ന കാര്യം മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവരാണ് ഉന്നതരായിട്ടുള്ളത്, ഉത്തമരായിട്ടുള്ളത് എന്ന് നേരത്തെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ശ്രേഷ്ഠരായിട്ടുള്ളത്. അപ്പൊ ഈ ജ്ഞാനം പഠിക്കുന്നത് എന്ന് പറഞ്ഞാൽ അല്ലെ, അത് മറ്റുള്ളവരെ കാണിക്കാനോ പണ്ഡിതനാണെന്ന് പറയാനോ അല്ല അല്ലെ, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. ഇപ്പൊ നമുക്കൊരു അക്കരയ്ക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു ബോട്ടായാലും തോണിയായാലും ഒക്കെ വേണ്ടത് അല്ലെ. ആരെങ്കിലും ആ തോണി തന്നെ ഇരിക്കുമോ? ഇതിൽ തന്നെ എനിക്ക് ഇരുന്നാൽ മതി, നല്ല സുഖമുണ്ട്, ഇതിൽ തന്നെ ഇരിക്കാൻ എന്നൊട്ട് വീട്ടിൽ പോവാതെ ഇല്ല അല്ലെ. നമുക്ക് ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തോണി അല്ലെ. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള വഴി അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടാണ് ഈ ശാസ്ത്രങ്ങളൊക്കെ തന്നെ അല്ലെ. അല്ലാതെ അത് ഞാൻ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതിരിക്കൽ, ഞാൻ വലിയ പണ്ഡിതനാണ്, എനിക്കെല്ലാം അറിയാം അല്ലെ, ഇനി ഭഗവാനെ ഒന്നും സമീപിക്കേണ്ടതായിട്ടുള്ള, അതല്ല യഥാർത്ഥ രീതി അല്ലെ. അപ്പോ ജ്ഞാനം കൊണ്ട് മാത്രമാവില്ല. കൂടാതെ പറയുന്നു ഇവിടെ ഭഗവത് കാരുണ്യം വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയുന്നു അല്ലെ. ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ നേടാനായിട്ട്, ഭഗവത് കാരുണ്യം ഒന്നും കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. അല്ലാതെ വെറും ജ്ഞാനം കൊണ്ട് മാത്രം സാധിക്കില്ല എന്ന്. അപ്പൊ ഭഗവത് കാരുണ്യം എങ്ങനെയാണ് ലഭിക്കുക? ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നത് അല്ലെ. പറയുന്നു, ഭക്തിയുടെ സേവനത്തിന്റെ പാതയിലല്ലാത്തവർ 1000 സംവത്സരങ്ങളായി അഭ്യൂഹങ്ങളിൽ ഏർപ്പെട്ട് വരികയാണ്. ഇന്നും അവർക്ക് ആത്യന്തിക സത്യത്തിന്റെ പ്രകൃതം ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഓ, ഭഗവാന്റെ അനേകം ലീലകൾ നടന്നിട്ടുള്ള ധാമാണ് വൃന്ദാവൻ ധാം അല്ലെ. വൃന്ദാവൻ ധാമിലുണ്ട് മായാവാദികൾ. വൃന്ദാവൻ ധാമില് അവർക്ക് വലിയ ആശ്രമവും മഠമൊക്കെ ഉണ്ട്. അവരവിടെ പൂജിക്കുന്നു, അവരുടെ സ്വാമിയെ പൂജിക്കുന്നു, ആ സ്വാമിക്ക് ആരതിയൊക്കെ ചെയ്യുന്നു, അവരെ കുറിച്ചുള്ള കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ ഭഗവാനിൽ അവർ വിശ്വസിക്കും. ഒരു സാധാരണ പോലെ മോർണിംഗ് വാക്കായിട്ടോ അല്ലെ ഈവനിങ് വാക്കായിട്ടോ ഒക്കെ അവിടെ വൃന്ദാവനത്തിൽ നടക്കുന്നവർ. എന്നാൽ വിശ്വാസമില്ല. എന്നാലും ഭഗവാൻ അതീവ കാരുണ്യനാണ് അല്ലെ. അജ്ഞാത സുഹൃതം ആ വൃന്ദാവൻ പരിക്രമം ചെയ്തതായിട്ട് ഭഗവാൻ കണക്കാക്കി അവർക്കൊക്കെ കാരുണ്യം നൽകും അല്ലെ. അപ്പൊ അവര് വൃന്ദാവനം പരിക്രമം എന്ന ഉദ്ദേശത്തോടെ ആയിരക്കണക്കിന് ആൾക്കാർ വൃന്ദാവനം പരിക്രമിച്ചു. എന്നാൽ ഇവര് ഭഗവാനിലൊന്നും വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ ഇവർ ആ പരിക്രമമായിട്ടല്ല, വെറുതെ ഒരു എക്സസൈസ് ആയിട്ട് നടക്കാനായിട്ട് രാവിലെയും വൈകിട്ടൊക്കെ പോകും അതിലെ കൂടിയൊക്കെ. അങ്ങനെയും ഭഗവാൻ കാരുണ്യം. അതെന്താണ്? ഭഗവാൻ കണക്കൂട്ടും, ഇത് എന്റെ ധാമ് പരിക്രമം ചെയ്യുന്നതാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. എന്താണ്? അവര് വൃന്ദാവനത്തിൽ തന്നെ ജീവിക്കുന്നത്. വൃന്ദാവനത്തിൽ എല്ലാ ലീലകളും നടന്നിട്ടുള്ള സ്ഥലങ്ങളും നമുക്ക് ഇപ്പോഴും കാണാമല്ലേ. രാധാകുണ്ട്, ശ്യാമകുണ്ട്, ഗോവർദ്ധൻ അല്ലെ, യമുന, എല്ലാ ലീലകളും നടന്നിട്ടുള്ള സ്ഥലങ്ങളും ഇപ്പോഴും അവിടെയുണ്ട് അല്ലെ. ഭഗവാന്റെ പാദമുദ്രകളുണ്ട് അവിടെ അല്ലെ. അനേകം തെളിവുകളുണ്ട് ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്തു.
കൃഷ്ണൻ പരമദൈവത്വ പുരുഷനാണെന്ന് അല്ലെ. ഇന്ന് ശ്രീല ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ തിരോഭാവ ദിനമാണ് അല്ലെ. രാധാരമൺ വൃന്ദാവനം വിട്ടിട്ട് എവിടെയും പോകാത്ത രാധാരമൺ എവിടെയുണ്ട് അല്ലെ. ഭഗവാൻ സ്വയംഭൂവായിട്ട് വന്നിട്ടുള്ളതാണ് രാധാരമൺ. ഇതൊക്കെ ഇത്രയൊക്കെ അവിടെ ഉണ്ടെങ്കിലും അവരതിലൊന്നും വിശ്വസിക്കുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള വഴി ചെയ്യുന്നു അല്ലെ. അപ്പോ എങ്കിലും ഭഗവത് കാരുണ്യം കാണിക്കും. ഇവിടെ പറയുന്ന മായാവാദികളൊക്കെ അവരുടെ ജ്ഞാനം കൊണ്ട് എല്ലാം ആയെന്ന് കരുതുന്നു. എന്നാലും ഇല്ല, ഭഗവത് കാരുണ്യമില്ലാതെ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നത്. ഒരുവന് പരമദൈവത പുരുഷൻ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം പരമമായ സത്യത്തെ കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് അനായാസം സ്വതന്ത്രനാകാൻ കഴിയും. അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയാൽ മറയ്ക്കപ്പെട്ടത് മൂലം നമ്മുടെ ഓർമ്മ നഷ്ടമായിരിക്കുകയാണെന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞത്. നമ്മൾ എന്തുകൊണ്ട് ഭഗവാന്റെ പരമേച്ഛയാൽ ഈ ഭൗതിക ശക്തിയുടെ സ്വാധീനത്തിന് വിധേയരായിരിക്കപ്പെട്ടിരിക്കുന്നു? വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടായേക്കാം. ഇത് ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ പറയുന്നത്, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒരുവൻ ജ്ഞാനത്തിൽ ഉണർവുള്ളവനും വിസ്മൃതിയുള്ളവനാവുന്നു ഞാൻ മൂലമാകുന്നു. ഭഗവാൻ പറഞ്ഞു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത സ്മൃതി ജ്ഞാനമബോധനം ച വേദേഷു സർവേരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ച. സർവസ്യ ചാഹം, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു അല്ലെ. എല്ലാവർക്കും ജ്ഞാനം നൽകുന്ന ഭഗവാൻ എല്ലാവരുടെയും എല്ലാ ഓർമ്മയുണ്ടാവുന്നതും മറവിയുണ്ടാവുന്നതും ഒക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ബദ്ധാത്മാവിന് വിസ്മൃതി സംഭവിക്കുന്നതും പരമോന്നതനായ ഭഗവാന്റെ സംവിധാനത്തിൽ തന്നെ ഭൗതിക പ്രകൃതിക്കുമേൽ ഉടമസ്ഥ സ്ഥാപിക്കാൻ എത്തിക്കുന്നവരുടെ ജീവസത്താവിന്റെ അല്പമായ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുന്നു. മായ എന്ന് വിളിക്കപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെ ഈ ദുർവിനിയോഗം എല്ലായ്പ്പോഴും ഉണ്ട്. അപ്പൊ അല്പമായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, അത് നമ്മൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്താണ്? ഭഗവാന്റെ ആ മായാശക്തിയുടെ സ്വാധീനത്തിൽപ്പെട്ടിട്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. അതില്ലാതെ പക്ഷെ സ്വാതന്ത്ര്യത്തിന് പ്രസക്തി. സ്വാതന്ത്ര്യം ഒരുവിന് ഉചിതമായും അനുചിതമായും ഉപയോഗിക്കാം. അത് നിശ്ചലമല്ല, ഉണർവ്. ആയതിനാൽ സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗത്തിന് കാരണം മായയുടെ സ്വാധീനമാകുന്നു എന്ന് പറയുന്നു. മായ വളരെ ശക്തി മതിയായതിനാൽ അവളുടെ സ്വാധീനത്തെ അത് ഇലംഘിക്കുക വളരെ ദുഷ്കരമാണെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ ഒരുവന് വളരെ നിഷ്പ്രയാസം സാധിക്കും. അവൻ എനിക്ക് സമർപ്പിതനാകുന്ന പക്ഷം എന്ന് പറയുന്നു. ഭഗവാന്റെ ശക്തി തന്നെയാണ് മായാശക്തി എന്ന് പറയുന്നതും അല്ലെ. ഭഗവാൻ പറയുന്നത് എന്റെ തന്നെ ശക്തിയാണെന്ന് പറയുന്നു. ദേവി ഹേഷ ഗുണമയി മമ മായാതുരത്തിയായിരുന്നു. എന്റെ തന്നെയാണ് മായാശക്തി, അത് അത്യന്തം ശക്തിമത്താണെന്ന് പറയുന്നു. മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരത്തില്. എനിക്ക് സമർപ്പിതനാവുന്നത്, എന്നെ ശരണം പ്രാപിക്കുന്നതിനെ ആ മായയുടെ പിടിയിൽ നിന്നും മോചിതനാകുമെന്ന് പറഞ്ഞു. ആർക്കും, അദ്ദേഹത്തിന് സമർപ്പിതനാവുന്ന ആർക്കും ഭൗതിക പ്രകൃതി നിശ്ചിതമായ നിയമങ്ങളുടെ സ്വാധീനത്തെ അതിജീവിക്കുവാൻ സാധിക്കും. ഒരു ജീവസത്ത മായയുടെ സ്വാധീനത്തിൽ വീഴ്ത്തപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഇച്ഛയാലാണെന്നും ആ കുരുക്കിൽ നിന്നും പുറത്തു കടക്കാൻ അവൻ ആഗ്രഹിക്കുന്ന വർഷം അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ അത് നിഷ്പ്രയാസം സാധിക്കുന്നതും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കും അല്ലെ. നമ്മള് മായയുടെ സ്വാധീനത്താലാണ് ഭഗവാനെ മറന്നിട്ട് നമ്മൾ ഇവിടെ ഉള്ളത് അല്ലെ. നമ്മൾ തന്നെ ആഗ്രഹിക്കണം നമുക്ക് തിരിച്ച് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിന് കീഴിലെ ബദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളെ പറ്റി ഇവിടെ വിശദീകരിച്ചു. എല്ലാ ബദ്ധാത്മാക്കളും ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിന് വിധേയരായി വിവിധ പ്രവൃത്തികൾ ചെയ്യുന്ന ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാവ് വളരെ ശക്തിയോടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഭൗതിക നാഗരികത എന്ന് പറയുന്നതിന്റെ സൃഷ്ടിക്ക് വേണ്ടി അത്ഭുതകരമായി വർത്തിക്കുകയാണ് അവർ. അപ്പൊ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവരല്ലേ, അവര് ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വളരെ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയും അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, എന്താ പറയാ, മൃഗങ്ങളെ പോലെയൊക്കെ കഴിയുന്നു ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം ലഭിച്ചു എന്ന് പറയുന്നത് അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ച ഭാഗങ്ങളിൽ തന്നെയാണ്. 2-ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട്. 3-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നമോ ഭഗവതേ വാസുദേവായ ശവവിഡ്വരാഹേഷ്ട്ര
ഗരേ സംസ്തുത പുരുഷ പശു നയത്കർണപദോ ഭേദോ ജാതുനാമാഗതാഗ്രജ. പട്ടികളെയും പന്നികളെയും ഒട്ടകങ്ങളെയും കഴുതകളെയും പോലെയുള്ളവർ പാപവിമോചകനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ ഒരിക്കലും ശ്രവിക്കാത്തവരെ വാഴ്ത്തുന്നു. ഇതിൽ പറയുന്നുണ്ട് പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ ഓരോ ജീവികളെ കുറിച്ചിട്ട് പറയുന്നു. ആത്മീയ മൂലങ്ങളിൽ അടിയുറച്ച ഉന്നത ജീവിതശൈലിയിൽ യഥാവിധി പരിശീലനം ലഭിക്കാത്ത പക്ഷെ സാമാന്യ ജനങ്ങൾ മൃഗങ്ങളെക്കാൾ ഒട്ടും മെച്ചമല്ല. ഈ ശ്ലോകത്തിൽ അവരെ പട്ടികളുടെയും പന്നികളുടെയും ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും നിലവാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 4 മൃഗങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. 1 പന്നി, പട്ടികള്, പിന്നെ പന്നികള്, ഒട്ടകങ്ങള്, കഴുതകൾ എന്ന് പറയും അല്ലെ. അവർ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ട് അവരെ ഈ ഗണത്തിലൊക്കെ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഓരോ ജീവികളെ കുറിച്ച് പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലെ. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ മറവിയും ജ്ഞാനമൊക്കെ ഭഗവാൻ തരുന്നു അല്ലെ. ചിലപ്പോൾ ഞാനൊക്കെ അത് മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് ഒരിക്കൽ കൂടി അത് വായിക്കാനാണ് ഇവിടെ. ആധുനിക സർവകലാശാല വിദ്യാഭ്യാസം പ്രായോഗത്തിൽ നായക്കൊത്ത മനോഭാവമാണ് ആർജിക്കാനാണ് ഒരുവനെ സജ്ജനാക്കുന്നത്. ആകെയല്ല അവൻ അധികാരമേറിയ യജമാനന്റെ സേവനത്തെ അഥവാ ആരാധനയെ അംഗീകരിക്കുന്നു. ആ വിധമുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിദ്യാസമ്പന്നർ എന്നറിയപ്പെടുന്ന അവർ സേവനത്തിനായി അഥവാ ജോലിക്കായി അപേക്ഷകളുമായി ഓഫീസുകൾ തോറും കയറിയിറങ്ങുന്നു. അധികം പേരും ഒഴിവില്ല എന്ന് അറിയിച്ച് അവരെ പായിക്കുന്നു. കുറച്ചു റൊട്ടി കഷ്ണങ്ങൾക്കായി വിശ്വസ്തയോടെ യജമാനെ സേവിക്കുന്ന നിസ്സാരനായ പട്ടികളെ പോലെ പര്യാപ്തമായ പ്രതിഫലം കൂടാതെ ഒരുവൻ യജമാനെ സേവിക്കുന്നു. എന്താ പറയുന്നത്? ഒരു നായയുടെ ഉദാഹരണം പറയുന്നു അല്ലെ. നായ പല വീട്ടിലും പോയാൽ അവിടെ നിന്നൊക്കെ എറിഞ്ഞു പായിക്കും അല്ലെ അടിച്ചു പായിക്കും അല്ലെ. അതിന്റെ യജമാന്റെ അടുക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും റൊട്ടി കഷ്ണങ്ങളൊക്കെ കൊടുത്തിട്ട് അതിനെ അവിടെ വെക്കും അല്ലെ. അതേപോലെയാണ് ആൾക്കാർ ഇവിടെയുള്ള ആ ഭൗതിക വിദ്യാഭ്യാസം നേടി അല്ലെ. പ്രഭുപാദർ പറയും ഇന്നത്തെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് എന്താ പറയാ അറബ് ശാലകൾ പോലെയാണെന്ന്. അപ്പോ അവരവിടുന്ന് വിദ്യാഭ്യാസം നേടിയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ആക്കിയിട്ട് ഓരോരോ ഓഫീസുകളും കയറി ഇറങ്ങും അല്ലെ. അവിടെ നിന്നൊക്കെ ഒഴിവില്ല എന്ന് പറഞ്ഞിട്ട് അവരെ തിരിച്ചയക്കും. ഇങ്ങനെ അവരവസാനം പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിൽ പോലും ശരിയായ പ്രതിഫലമൊന്നും ഇല്ലെങ്കിലും ഓരോ ജോലി ചെയ്യാനായിട്ട് നിർബന്ധിക്കപ്പെടുന്നു, ഒരു യജമാനെ സേവിക്കുവാനായിട്ട് നിർബന്ധിതനാകുന്നു എന്നത്. പിന്നീട് പറയുന്നു പന്നിയെ കുറിച്ചിട്ടും പറയുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളുടെ കാര്യത്തിൽ യാതൊരു വേതിരിവും കാട്ടാതെ എല്ലാവിധ ഭക്ഷണങ്ങളും ഭക്ഷിക്കുന്ന വ്യക്തികളെ പന്നികളോട് ഉപമിക്കുന്നു. അമേദ്യം ഭുജിക്കുന്നതിൽ അതീവ ആസക്തിയുള്ളവരാണ് പന്നികൾ. ആകയാൽ അമേദ്യം ഒരു പ്രത്യേക വിഭാഗം മൃഗങ്ങൾക്കായുള്ള ഭക്ഷണ പദാർത്ഥമാണ്. കല്ലുകൾ പോലും ചില പ്രത്യേക വർഗത്തിൽ പശുമൃഗാദികൾ ആഹാര വസ്തുക്കളാണ്. എന്നാൽ ഏതും തിന്നാൻ ഉദ്ദേശിച്ചുള്ള അല്ല മനുഷ്യർ. ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാല്, പഞ്ചസാര മുതലായവ അവനെ ഉദ്ദേശിച്ചുള്ള വേണം. ഖരഭക്ഷണ പദാർത്ഥങ്ങളെ ചവച്ചരച്ച് ഭക്ഷിക്കുവാൻ പഴങ്ങളെയും പച്ചക്കറികളെയും ഗണ്ടിച്ച് തിന്നാൻ സവിശേഷ രീതിയിലുള്ള പല്ലുകളാണ് മനുഷ്യൻ. മാംസം ഭക്ഷിച്ചേ തീരൂ എന്ന് നിർബന്ധമുള്ള മനുഷ്യൻ 2 കോമ്പലുകൾ ആനുകൂല്യമായി സമ്മാനിച്ചിരിക്കുന്നു. അവന്റെ ഭക്ഷണം മറ്റൊരുവന് വിഷമാണെന്ന പരമാർത്ഥം ഏവർക്കും അറിയാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രസാദം ഭഗവാൻ അർപ്പിച്ച നിവേദ്യത്തിൽ ബാക്കി പ്രസാദം സ്വീകരിക്കാൻ കടപ്പെട്ടവരാണ് മനുഷ്യർ എന്ന് പറയുന്നത്. അപ്പോ എന്തും തിന്നുന്നവരെ അല്ലെ, മാംസമായാലും എന്തായാലും തിന്നവരെയൊക്കെ പന്നികളോട് ഉപമിക്കുന്നു വരുന്നു. പന്നികള് പന്നികളെ ഉപമിക്കുന്നു. എന്താണ്? പന്നികള് യഥേഷ്ടം അല്ലെ മലം ഭക്ഷിക്കുന്നവരാണ് എന്ന് പറയും. മനുഷ്യന് പ്രഭുപാദർ പറയുന്നു, മനുഷ്യന് പഴങ്ങളും പച്ചക്കറിയൊക്കെ കഴിക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടാണ് അവന്റെ ആ ശരീര പ്രകൃതം എന്ന് പറയുന്നത്, പല്ലുകളും മറ്റുമൊക്കെ. എന്നാൽ ചില ആൾക്കാരൊക്കെ മാംസം ഭക്ഷിച്ചേ തീരൂ എന്ന് പറയുന്നത് അല്ലെ. നേരത്തെ നമ്മൾ ഭാഗവതത്തിൽ തന്നെ എടുക്കുകയുണ്ടായി അല്ലെ. മാംസം ഭക്ഷിക്കുന്നവർക്ക്, ഇവിടുന്ന് മറ്റു ജീവികളെയൊക്കെ കൊന്നു തിന്നവർക്ക് നരകത്തിൽ പോയാൽ എന്ത് തിന്നാം? സ്വന്തം മാംസം തന്നെ തിന്നാം എന്നാ പറയുന്നത്. സ്വന്തം മാംസത്തിന്റെ രുചി കൂടി അറിയാം നരകത്തിൽ പോയി കഴിഞ്ഞാൽ. പിന്നീട് പന്നികളെ കുറിച്ച് പറയുന്നു. പിന്നീട് ഒട്ടകത്തെ കുറിച്ച് പറയുന്നു. ഒട്ടകം മുള്ളുകൾ തിന്നുന്നതിൽ ആനന്ദം അനുഭവിക്കുന്ന മൃഗമാണ്. കുടുംബജീവിതം അഥവാ സുഖാസ്വാദനം എന്ന് വിളിക്കപ്പെടുന്ന ലൗകികമായ ജീവിതം ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ
ഒട്ടകത്തോടും ഉപമിച്ചിരിക്കുന്നു. ഭൗതികമായ ജീവിതം മുള്ളുകളാൽ നിറഞ്ഞതാണ്. ആകയാൽ നഷ്ടക്കച്ചവടത്തിന്റെ ശ്രേഷ്ഠതയെ വിനിയോഗിക്കുന്നതിന് ഒരുവൻ വേദാനുശാസനങ്ങളുടെ നിർദ്ദിഷ്ടമായ വ്യവസ്ഥകൾക്ക് വിധേയമായി ജീവിക്കണം. ഒരുവൻ സ്വന്തം രക്തം ഊറ്റിക്കുടിച്ചുകൊണ്ടാണ് ഭൗതിക ലോകത്തിലെ ജീവിതം പരിപാലിക്കുന്നത്. ലൗകിക സുഖാസ്വാദനത്തിന്റെ മുഖ്യ ആകർഷണം ലൈംഗിക ജീവിതമാണ്. ലൈംഗിക ജീവിതം ആസ്വദിക്കുക എന്നത് ഒരുവന്റെ സ്വന്തം രക്തം ഊറ്റിക്കുടിക്കുന്നതിന് തുല്യമാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അധികമൊന്നും പറയാനില്ല. മുൾച്ചെടികൾ ചവച്ചരച്ചു ഭക്ഷിക്കുമ്പോൾ ഒട്ടകം സ്വന്തം രക്തം തന്നെയാണ് കുടിക്കുന്നത്. ഒട്ടകം ചവച്ചു തിന്നുന്ന മുള്ളുകൾ അതിന്റെ നാക്കിൽ തറച്ച് മുറിവേൽക്കുമ്പോൾ അതിന്റെ വായിൽ നിന്നും രക്തമൊഴുകുകയും ചുടുരക്തം കലർന്ന മുള്ളുകൾ വിഡ്ഢിയായ ഒട്ടകത്തിന് രുചിയേകുകയും ചെയ്യുന്നു. ഒട്ടകം, മരുഭൂമിയിലെ ഒട്ടകം കള്ളിച്ചെടിയാണ് തിന്നല്ലേ. അത് തിന്നുമ്പോൾ അതിന്റെ വാഴയൊക്കെ മുറിയുമ്പം അത് സ്വന്തം രക്തമാണെന്ന് മനസ്സിലാക്കാത്ത ഇത് എന്താ പറയാ, കള്ളിച്ചെടിയുടെ ജ്യൂസ് ആണെന്ന് വിചാരിച്ചിട്ട് അത് ആർത്തിയോടെ കുടിക്കുന്നു എന്ന് പറയും അല്ലെ. ഇപ്പൊ ലൗകിക സുഖാസ്വാദനങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെയാ പറയുന്നത് അല്ലെ. ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യജന്മം വെറുതെ പാഴാക്കി കളയുന്നതിനെ കുറിച്ച്. പിന്നീട് കഴുതയെ കുറിച്ചും പറയുന്നു. മഹാവിഡ്ഢിയായ മൃഗമായി പ്രസിദ്ധി ആർജിച്ച മൃഗമാണ് കഴുത. സ്വന്തമായി യാതൊരു പ്രയോജനവും കൂടാതെ കഴുത പരമാവധി ഭാരം ചുമക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നു. അത്ര ആദരണീയമല്ലാത്ത സാമൂഹ്യ പദവിയുള്ള അലക്കുകാരനാൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട മൃഗമാണ് പൊതുവെ കഴുത. കഴുതയുടെ പ്രത്യേകത എന്തെന്നാൽ അതിന് വിപരീത ലിംഗത്തിന്റെ ചവിട്ട് കൊണ്ട് പരിചയമുണ്ട്. ലൈംഗിക വേഴ്ചയ്ക്ക് യാചിക്കുന്ന ആൺകഴുതിയെ പെൺകഴുത പിൻകാലുകളാൽ തൊഴിക്കുകയെങ്കിലും ആൺകഴുത ലൈംഗികാസ്വാദനത്തിനായി പെൺകഴുതിയുടെ പിന്നാലെ ചെല്ലുകയും ചെയ്യും. ആകയാൽ സ്ത്രീവശനായ അഥവാ ഭാര്യയിൽ ഭരിക്കപ്പെടുന്ന വ്യക്തിയെ കഴുതയുമായി സാമ്യപ്പെടുത്തിയിരിക്കുന്നു. സാമാന്യ ജനങ്ങൾ വിശേഷിച്ചും കലിയുഗത്തിൽ അതികഠിനമായി അധ്വാനിക്കുന്നു. കഠിനമായ ഭാരം വഹിച്ചും ഡോലായും റിക്ഷകളും വലിച്ചും ഈ യുഗത്തിൽ മനുഷ്യൻ യഥാർത്ഥത്തിൽ കഴുതയുടെ ജോലിയിൽ വ്യാപൃതരായിരിക്കുന്നു. നാഗരികത്വം എന്ന് വിളിക്കപ്പെടുന്ന ഈ മനുഷ്യ സംസ്കാര പുരോഗതി മനുഷ്യനെ കഴുതയുടെ ജോലിയിൽ വ്യാപൃതനാക്കുന്നു. വലിയ വ്യവസായശാലകളുടെയും നിർമ്മാണശാലകളുടെയും തൊഴിലാളികളും അത്തരം ദുർബഹമായ ജോലിയിൽ വ്യാപൃതരായിരിക്കുന്നു. അപ്രകാരം പകലന്തിയോളമുള്ള കഠിനാനുഭവത്തിന് ശേഷം പാവം തൊഴിലാളികൾ സ്വഭാര്യമാരാൽ ലൈംഗിക സുഖത്തിന് മാത്രമല്ല നിരവധി ഗൃഹസംബന്ധ കാര്യങ്ങളാലും വീണ്ടും പ്രഹരിക്കപ്പെടുന്നു അഥവാ ചവിട്ടി തള്ളപ്പെടുന്നു. യാതൊരുവിധ ആത്മീയ ജ്ഞാനോദ്ദീപനവുമില്ലാത്ത സാധാരണ മനുഷ്യനെ പട്ടികളുടെയും പന്നികളുടെയും ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും സമൂഹത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ശ്രീമദ് ഭാഗവത്തിന്റെ വർഗീകരണത്തിൽ ഒട്ടും അതിശയോക്തിയില്ല. അത്തരം അജ്ഞരായ ജനക്കൂട്ടങ്ങളെ നേതാക്കന്മാർക്ക് ആവിധമുള്ള പട്ടികളുടെയും പന്നികളുടെയും ഗണങ്ങളിൽ ആരാധിക്കപ്പെടുന്നത് വലിയ അഭിമാനമായി അനുഭവപ്പെട്ടേക്കാം. എന്നാൽ അത് സത്യമായ സ്തുതിയല്ല. മനുഷ്യരെന്ന പോലെ കപടവേഷം ധരിച്ച അത്തരം പട്ടികളുടെയും പന്നികളുടെയും നേതാവാകാൻ ഒരുപക്ഷെ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ തന്നെയും അയാൾക്ക് കൃഷ്ണശാസ്ത്രത്തിൽ ജ്ഞാനോദ്ദീപനത്തിനായുള്ള അഭിരുചിയില്ലെങ്കിൽ അത്തരമൊരു നേതാവും മൃഗം തന്നെയാണ്. മൃഗത്തെക്കാൾ ഒട്ടും ശ്രേഷ്ഠനല്ല. അയാളെ അതിശക്തനെന്നോ കരുത്തുറ്റ മൃഗമെന്നോ വലിയ മൃഗമെന്നോ സൂചിപ്പിക്കാം. എന്നാൽ ശ്രീമദ് ഭാഗവത്തിന്റെ ഗണനയിൽ അയാളുടെ നാസ്തിക സ്വഭാവം നിമിത്തം അയാൾ മനുഷ്യവർഗത്തിൽ ഒരു സ്ഥാനവും ഒരിക്കലും നൽകപ്പെടുകയില്ല. അന്യഥാ പട്ടികളുടെയും പന്നികളുടെയും പോലുള്ള അത്തരം നാസ്തിക നേതാക്കൾ കൂടിയ അളവിൽ മൃഗഗുണങ്ങളുള്ള വലിയ മൃഗങ്ങളാണെന്ന് പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറയുന്നു. ഈ ഭൗതികത ആസ്വദിക്കുന്ന ഈ ലോകത്തെ കുറിച്ചിട്ട് 4 മൃഗങ്ങളോട് ഉപമിക്കുന്നു അല്ലെ. പട്ടികളും പന്നികളും ഒട്ടകവും കഴുതിയുമായിട്ട് പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു ബദ്ധാത്മാക്കള് വളരെ ശക്തിയോടെ പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുമെന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഭൗതിക നാഗരികത എന്നറിയപ്പെടുന്നതിന്റെ സൃഷ്ടിക്ക് വേണ്ടി അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുകയാണ് പറയുന്നത്. പക്ഷെ പരമോന്നതനായ ഭഗവാന് ശാശ്വത സേവകനാണ് താനെന്ന സ്വന്തം പദവി മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ അവൻ ചെയ്യേണ്ടത്. പരിപൂർണ ജ്ഞാനം നേടുമ്പോൾ ഭഗവാൻ പരമോന്നതമായ ആരാധ്യ വിഷയമാണ്. ജീവസത്തകൾ അദ്ദേഹത്തിന്റെ നിത്യദാസന്മാരാണെന്നും അവൻ മനസ്സിലാക്കും. ജ്ഞാനമില്ലാതെ ഭൗതികർമ്മം നൽകുന്നതിനെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നത് എന്ന്. അപ്പൊ അജ്ഞത നിമിത്തമാണ് ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നിരിക്കുന്നത് അല്ലെ. മായയുടെ സ്വാധീനം അല്ലെ. ആരാണോ യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം ആവശ്യമാണ് അല്ലെ, അവരെ ഭഗവാൻ സഹായിക്കും. അവരോട് ഭഗവാൻ കാരുണ്യം കാണിക്കും അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള കാരുണ്യവും ഭഗവാൻ കൊടുക്കും. എന്താ ചെയ്യാ, ഇനിയും താഴ്ന്ന തലത്തിലുള്ള ജീവിവർഗങ്ങളായിട്ട് അതിന് ജനിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകും. എന്താണ്, പട്ടികൾക്കും പൂച്ചകൾക്കും നേരത്തെ പറഞ്ഞ ജീവികൾക്കൊന്നും അമ്പലത്തിൽ പോകണ്ട, ഭാഗവതം പഠിക്കേണ്ട, ഭഗവത്ഗീത പഠിക്കേണ്ട അല്ലെ. യഥേഷ്ടം ഇന്ദ്രിയ സംതൃപ്തി ചെയ്തിട്ട് പോകും അല്ലെ. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ അങ്ങനെയുള്ള അവസരം നൽകും. ഭഗവാനെ മറന്ന് ജീവിക്കാനായിട്ടുള്ളവർക്ക്, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് തഥാസ്തു അങ്ങനെ ആകട്ടെ എന്ന് പറയും. ഭഗവാനെ ഓർത്തുകൊണ്ട് അല്ലെ ഈ ഭൗതിക ലോകത്ത് നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോകണം എന്ന് കരുതുന്നവർക്ക് അങ്ങനെയുള്ള അനുഗ്രഹങ്ങളും കാരുണ്യവും ഭഗവാൻ നൽകും. അതിനായിട്ട് ഭഗവാൻ ഇങ്ങനെ ശാസ്ത്രത്തിന്റെ രൂപത്തിൽ അല്ലെ നേരത്തെ പറഞ്ഞു
ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു തോണിയാണ് അല്ലെ. ആത്മീയ ഗുരു എന്ന് പറയുന്നത് അതിന്റെ തുഴക്കാരനാണ്, അതിന്റെ അമരക്കാരനാണ് അല്ലെ. ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് അതിന് അനുകൂലമായിട്ടുള്ള കാറ്റാണ് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം നൽകിയിട്ടുണ്ട് അല്ലെ. നമ്മളെ സഹായിക്കാനായിട്ട് ആധ്യാത്മിക ഗുരുക്കന്മാരെ അയച്ചിട്ടുണ്ട് അല്ലെ. അതുപോലെ തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ധാരാളം ശാസ്ത്രം, ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീതയും പോലുള്ള ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ പഠിക്കുകയും ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഒക്കെ ചെയ്ത് ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ തിരോഭാവ ദിനമാണ്. ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് നേരിട്ട് ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ. നേരത്തെ പറഞ്ഞ പോലെ അത്രയും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ളതാണ് ഗോപാൽ ഭട്ട ഗോസ്വാമി. അതിനെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതത്തില് ഒരു ശ്ലോകത്തില് ഇതിന്റെ ഭാവാർത്ഥം പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ശ്രീ ചൈതന്യ ചരിതാമൃതം ആദിലീല 10-ാം അധ്യായം 105-ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഗോപാൽ ഭട്ടയെ കുറിച്ച്. ശ്രീ ഗോപാല ഭട്ട ഏക ശാഖ സർവോത്തമ രൂപ സനാതന സംഘേ യാന്റെ പ്രേമാലാപന. 47-ാമത്തെ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ ശാഖ ചൈതന്യ വൃക്ഷത്തിന്റെ സർവോത്തമമായ ശാഖകൾ ഒന്നായിരുന്നു. അദ്ദേഹം രൂപ ഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സംഘത്തിൽ എല്ലായ്പ്പോഴും ഭഗവത് പ്രേമ സംവാദത്തിൽ മുഴുകി. ഭാവാർത്ഥം എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഇപ്പൊ വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ. രാധാരമണിന്റെ മനോഹരമായിട്ടുള്ള രൂപം ഗോപാൽ ഭട്ട ഗോസ്വാമിക്ക് ഭഗവാൻ സ്വയംഭൂവായിട്ട് അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. അനുഗ്രഹങ്ങൾ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ ആഗ്രഹം അല്ലെ, ഭഗവത് സേവനങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ സ്വയംഭൂവായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയുണ്ടായി. ആ പിക്ചർ വേണമെങ്കിൽ ഒന്ന് നോക്കാം. ഇന്നത്തെ ഓക്കെ, നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ഇതാണ് ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ ആ അർച്ചമൂർത്തി രാധാരമൺ. പറയുന്നത് ഇതിന് സ്വയംഭൂവായിട്ട് ഭഗവാൻ സാലഗ്രാം ശിലയിൽ നിന്നും അവതരിച്ചിട്ടുള്ളതാണ്. ഇതിന് എന്താ പറയാ, പല്ലുകളും നഖങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. പല്ല്, നഖം, പിന്നെ ആ പുറകിലായിട്ട് മുടി, ഇതൊക്കെ ഇപ്പോഴും ഉണ്ട് ആ രൂപത്തിന്. ഓക്കെ, രാധാരമൺ ലാൽ കി ജയ്, ഗോപാൽ ഭട്ട ഗോസ്വാമി കി ജയ്. ഗോപാൽ ഭട്ട ഗോസ്വാമി ഇതിൽ തന്നെ ഉണ്ടാവും. സാലഗ്രാം ശിലകൾ, അദ്ദേഹം പൂജിച്ചിട്ടുള്ള ബാക്കി സാലഗ്രാം ശിലകളൊക്കെ ഇപ്പോഴും അവിടെ അദ്ദേഹത്തിന്റെ സമാധിയിലുണ്ട്. രാധാരമൺ അമ്പലത്തിന്റെ പുറകിലായിട്ടാണ് അദ്ദേഹത്തിന്റെ സമാധി. ഓക്കെ, നമുക്ക് ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. ശ്രീ പ്രഭുപാദർ പറയുന്ന കാര്യങ്ങൾ. ശ്രീ ഗോപാൽ ഭട്ട ഗോസ്വാമി ശ്രീരംഗ നിവാസിയായ വെങ്കട ഭട്ടന്റെ പുത്രനായിരുന്നു. ഗോപാൽ ഭട്ടൻ മുമ്പ് രാമാനുജ സമ്പ്രദായത്തിലെ ശിഷ്യ പരമ്പരയുടെ ഭാഗമായിരുന്നു. പിന്നീട് അദ്ദേഹം ഗൗഡീയ സമ്പ്രദായത്തിന്റെ ഭാഗമായി. നെറ്റ്വർക്ക് പ്രശ്നം ഷെയർ. ഓക്കെ, നമുക്ക് നോക്കാം. നെറ്റ്വർക്ക് പ്രശ്നം.
ഓക്കെ. രാമാനുജ സമ്പ്രദായത്തിലെ ശിഷ്യ പരമ്പരയുടെ ഭാഗമായിരുന്നു. പിന്നീട് അദ്ദേഹം ഗൗഡീയ സമ്പ്രദായത്തിന്റെ ഭാഗമായി AD 1511 ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരത പര്യടനത്തിലായിരുന്നപ്പോൾ ചാതുർമാസ കാലയളവിലെ 4 മാസം വെങ്കടഭട്ടന്റെ ഭവനത്തിൽ താമസിച്ചു. വെങ്കടഭട്ടനെയും അപ്പോൾ മഹാപ്രഭുവിനെ സേവിക്കാൻ യഥേഷ്ടം അവസരം ലഭിച്ചു. ഇതേ വേളയിൽ ഗോപാൽ ഭട്ടനും അതിനുള്ള അവസരം ലഭിച്ചു. ഗോപാൽ ഭട്ട ഗോസ്വാമി പിന്നീട് തന്റെ മാതുലനും മഹാസന്യാസിയുമായിരുന്ന പ്രബോധാനന്ദ സരസ്വതിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചു. ഗോപാൽ ഭട്ടന്റെ മാതാപിതാക്കൾക്ക് അതിഭാഗ്യവാന്മാരാണ്. അവർ തങ്ങളുടെ മുഴുവൻ ജീവിതവും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനത്തിന് വേണ്ടി സമർപ്പണം ചെയ്തു. വേണ്ടി സമർപ്പണം ചെയ്തു. അവർ ഗോപാൽ ഭട്ടനെ വൃന്ദാവനത്തിലേക്ക് പോകാൻ അനുവദിച്ചു. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ജീവൻ വെടിയുകയും ചെയ്തു. ഗോപാൽ ഭട്ട ഗോസ്വാമി വൃന്ദാവനത്തിലേക്ക് പോയെന്നും രൂപഗോസ്വാമിയെയും സനാതന ഗോസ്വാമിയെയും കണ്ടുമുട്ടിയെന്നും പിന്നീട് അറിഞ്ഞ ചൈതന്യ മഹാപ്രഭു വളരെ സന്തോഷനാവുകയും രൂപനോടും സനാതനോടും ഗോപാല ഭട്ടനെ അവരുടെ ഇളയ സഹോദരനായി സ്വീകരിച്ച് സംരക്ഷിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. സനാതന ഗോസ്വാമി ഹരിഭക്തി വിലാസം എന്ന വൈഷ്ണവ സ്മൃതി രചിക്കുകയും ഗോപാൽ ഭട്ട ഗോസ്വാമിയോടുള്ള അകമഴിഞ്ഞ സ്നേഹം മൂലം അത് അദ്ദേഹത്തിന്റെ നാമത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ശ്രീ രൂപ സനാതന ഗോസ്വാമിമാരുടെ നിർദ്ദേശമനുസരിച്ച് ഗോപാൽ ഭട്ട ഗോസ്വാമി വൃന്ദാവനത്തിലെ 7 മുഖ്യമൂർത്തികളിൽ ഒന്നായ രാധാരമണ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. രാധാരമണ ക്ഷേത്രത്തിലെ പുരോഹിതന്മാർ ഗൗഡീയ സമ്പ്രദായക്കാരാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ശ്രീ ചൈതന്യ ചരിതാമൃതം എഴുതുന്നതിന് മുമ്പ് എല്ലാ വൈഷ്ണവരുടെയും അനുവാദം തേടിയപ്പോൾ ഗോപാൽ ഭട്ട ഗോസ്വാമിയും അദ്ദേഹത്തെ അനുഗ്രഹിച്ചെങ്കിലും തന്റെ നാമം ഗ്രന്ഥത്തിൽ പരാമർശിക്കരുതെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. അതിനാൽ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി അതീവ ജാഗ്രതയോടെ ഗോപാൽ ഭട്ട ഗോസ്വാമിയെ ചൈതന്യ ചരിതാമൃതത്തിൽ 1 or 2 ഖണ്ഡികകൾ മാത്രമേ പ്രതിപാദിച്ചുള്ളൂ. ജീവ ഗോസ്വാമി തന്റെ തത്വസന്ദർഭത്തിന്റെ ആരംഭത്തിൽ ഇങ്ങനെ എഴുതി: ദക്ഷിണ ഭാരതത്തിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവനും രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെ ഉറ്റവും മിത്രവുമായ ഒരു ഭക്തൻ ഒരു ഗ്രന്ഥം രചിച്ചു. ആ ഗ്രന്ഥത്തിലെ വിവരണങ്ങൾ കാലാനുക്രമത്തിലല്ലാത്തതിനാൽ ജീവ എന്ന നിസാര ജീവാത്മാവായ ഞാൻ അത് മധ്വാചാര്യർ, ശ്രീധരസ്വാമി, രാമാനുജാചാര്യർ തുടങ്ങിയ മഹാവ്യക്തികളുടെയും ഗുരുശിഷ്യ പരമ്പരയിലെ മറ്റു മുതിർന്ന വൈഷ്ണവരുടെയും നിർദ്ദേശങ്ങൾ തേടി അതിലെ സംഭവങ്ങൾ കാലാനുക്രമത്തിൽ ചിട്ടപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ്. ഭഗവത് സന്ദർഭത്തിന്റെ ആരംഭത്തിലും ജീവഗോസ്വാമി ഇതുപോലെ പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഗോപാൽ ഭട്ട ഗോസ്വാമി സത്ക്രിയ സാര ദീപിക എന്ന ഗ്രന്ഥം രചിക്കുകയും ഹരിഭക്തി വിലാസം സംശോധനം ചെയ്യുകയും ഷഡ് സന്ദർഭത്തിന് ആമുഖവും കൃഷ്ണ കർണാമൃതത്തിന് വ്യാഖ്യാനവും എഴുതുകയും വൃന്ദാവനത്തിൽ രാധാരമണ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. കൃഷ്ണലീലകളിലെ അദ്ദേഹത്തിന്റെ പുനർനാമം അനംഗമഞ്ജരി ആയിരുന്നുവെന്ന് ഗൗരഗണദേശ ദീപികയിൽ 184 പറയുന്നു. അദ്ദേഹം ഗുണമഞ്ജരി ആയിരുന്നെന്നും ചിലപ്പോൾ പറയപ്പെടാറുണ്ട്. ശ്രീനിവാസ ആചാര്യനും ഗോപിനാഥ പൂജാരിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ 2 പേരായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു നേരിട്ട് ചാതുർമാസ്യ കാലം അവിടെ വെങ്കടഭട്ടന്റെ വീട്ടിൽ താമസിക്കുകയുണ്ടായി. അപ്പോഴ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം വളരെയേറെ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ഗോപാൽ ഭട്ട ഗോസ്വാമി ഭഗവാന്റെ അത്രയും പരിശുദ്ധ ഭക്തനാണ്. ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ജരിയാണ്, അനംഗമഞ്ജരിയാണെന്ന് ഗൗരഗണദേശ ദീപികയിൽ പറയുന്നു. നമുക്കിപ്പോഴും അവിടെ വൃന്ദാവനത്തിൽ പോയാൽ രാധാരമൺ ടെമ്പിളിൽ നമുക്ക് കാണാൻ പറ്റും അല്ലെ, ഗോപാൽ ഭട്ട ഗോസ്വാമി അന്ന് പൂജിച്ച അതേ ഭഗവാൻ രാധാരമൺ അല്ലെ. നിധിവനത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടെ രാധാറാണി ഉണ്ടാവില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. രാധാറാണി അവിടെ തന്നെ ഭഗവാന്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് പറയുന്നത്. നിധിവനത്തിലാണ് ഈ ടെമ്പിള് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സാലഗ്രാമശില അല്ലെ, ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല അല്ലെ. നമ്മൾ കുറെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഗോപാൽ ഭട്ട ഗോസ്വാമി അവിടെ കഴിയുന്ന സമയത്ത് ഒരു വലിയ ധനികനായിട്ടുള്ള വ്യക്തി വന്ന് എല്ലാവർക്കും ഭഗവാന് ചാർത്താനായിട്ട് ആഭരണങ്ങളും വസ്ത്രങ്ങളൊക്കെ നൽകുകയുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ഗോപാൽ ഭട്ട ഗോസ്വാമിക്കും നൽകിയുണ്ടായി. ഗോപാൽ ഭട്ട ഗോസ്വാമി പറഞ്ഞു, എൻ്റെ അടുത്ത്
ഭഗവാന്റെ മനോഹരമായിട്ടുള്ള വിഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ അടുത്തുള്ളത് കുറച്ച് സാലഗ്രാം ശിലകൾ മാത്രമാണ്. ആ സാലഗ്രാം ശിലകൾ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം നേപ്പാളിലെ ഗന്ധക നദിയിൽ പോയിട്ട് സ്നാനം ചെയ്യുകയും അല്ലെ, അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ആ അവിടെ മുങ്ങിയിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിലെ ആ വെള്ളത്തിന്റെ കൂടെ സാലഗ്രാം ശിലകൾ അദ്ദേഹം അത് ഉപേക്ഷിക്കുകയും ചെയ്തു. എനിക്ക് ഇതിനൊന്നും യോഗ്യതയില്ല എന്ന് അല്ലെ. വീണ്ടും വീണ്ടും അങ്ങനെ ഉപേക്ഷിച്ചെങ്കിലും വീണ്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ വന്നപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇത് ഭഗവാൻ എന്റെ കൂടെ വരാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയും അതിനെ ആരാധിക്കുകയും ഒക്കെ ചെയ്തു അല്ലെ. അങ്ങനെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലൊക്കെ ഇരുന്നിട്ടാണ് യമുനയുടെ തീരത്തൊക്കെ അങ്ങനെ കഴിഞ്ഞിരുന്നത് അല്ലെ. അപ്പോഴാണ് അവിടെ ഒരു ധനികനായിട്ടുള്ള വ്യക്തി വന്നിട്ട് വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാവും. എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും മൂർത്തി ഉണ്ടാവും അല്ലെ. ഇപ്പം കാണാം എല്ലാവരുടെ കയ്യിലും ലഡുഗോപാലൊക്കെ ഉണ്ടാവും. എന്നാൽ ഗോപാൽ ഭട്ടഗോസ്വാമിയുടെ സാലിഗ്രാം ശിലകൾ മാത്രമേ ഉണ്ടായിരുന്നു. സാലിഗ്രാം ശിലകൾ ഇതിനെ ഞാൻ എങ്ങനെ അദ്ദേഹം ചിന്തിച്ചു രാത്രിയിലെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ധനികനായാലും എനിക്ക് ഇതൊന്നും ആവശ്യമില്ല, എനിക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചോളൂ, ഇതാണ് വെച്ചോളൂ, വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ വെച്ചോളൂ, എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അദ്ദേഹം രാത്രിയിലെ ചിന്തിച്ചു, എനിക്ക് മറ്റുള്ളവരെ പോലെ നല്ല ഭംഗിയായിട്ട് ഭഗവാനെ ഒരുക്കാനൊന്നും സാധിക്കുന്നില്ലല്ലോ. ഈ സാലഗ്രാം ശിലകൾ അല്ലെ, അത് പല ഷേപ്പിലൊക്കെ ഉള്ളതാ. അതിനെ വസ്ത്രം ഇട്ട് കൊടുക്കാനും ആഭരണങ്ങൾ മാലയിട്ട് കൊടുക്കാനും കമ്മലിട്ട് കൊടുക്കാനും വളയിട്ട് കൊടുക്കാനൊന്നും സാധിക്കില്ല അല്ലെ. ഇപ്പൊ ഒരു മനോഹരമായിട്ടുള്ള ഭഗവാന്റെ അങ്ങനെ രൂപം ഉണ്ടെങ്കിൽ ഇതൊക്കെ അതിന് ധരിപ്പിച്ച് ഭഗവാനെ സുന്ദരനാക്കാം എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു അല്ലെ. അതാണ് ഭഗവാനെ സുന്ദരനാക്കാൻ വെച്ചാൽ അത് ഞാനെങ്ങനെ സുന്ദരനാവും എന്നുള്ള ചിന്തിച്ചാൽ അതാണ് ഗോസ്വാമിമാർ. അവര് എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളവർ അല്ലെ. അപ്പൊ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് അവരങ്ങനെ ചിന്തിക്കുന്നു. അപ്പോ പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം യമുനയിലൊക്കെ പോയിട്ട് കുളിച്ചിട്ട് വന്നിട്ട് തുണിയിൽ പൊതിഞ്ഞു വെച്ചിട്ടുള്ള തന്റെ സാലഗ്രാം ശില തുറന്നു നോക്കുന്ന അവസരത്തിൽ അതില് ഒരു സാലഗ്രാം ശില, ദാമോദർ സാലഗ്രാം ശില, അത് സ്വയം ഭഗവാനായിട്ട് മാറുകയുണ്ടായി. ഈ കാണുന്ന ഈ രൂപം മനോഹരമായിട്ടുള്ള രാധാരമണ്ണായിട്ട് മാറുകയുണ്ടായി. അപ്പൊ അങ്ങനെ അതിനെ ആരാധിക്കേണ്ട, അത് എല്ലായിടത്തും വാർത്തകൾ എത്തുകയും എല്ലാവരും അവിടെ കാണാനായിട്ട് ഭഗവാനെ ദർശിക്കുവാനായിട്ട് വരികയും ഒക്കെ ചെയ്യും. അപ്പൊ നമുക്ക് ഇപ്പോഴും പോയാൽ അവിടെ കാണാം. വൃന്ദാവനം വിട്ടു പോവാത്ത ഒരേ ഒരു മൂർത്തി മാത്രമേ ഉള്ളൂ. ഔറംഗസേബും മറ്റുള്ളവരൊക്കെ അവിടെയുള്ള എല്ലായിടം ആക്രമിച്ചപ്പോൾ വൃന്ദാവനത്തിലെ എല്ലാ മൂർത്തികളെയും രാജ്പൂരിലെ എന്താ പറയുക രാജസ്ഥാനിലെ ഒക്കെ കൊണ്ടുപോവുകയുണ്ടായി. ജയ്പൂരിലേക്കൊക്കെ കൊണ്ടുപോവുകയുണ്ടായി. എല്ലാം രാധാ ഗോവിന്ദ എല്ലാവരെയും അവിടത്തേക്ക് മാറ്റുകയുണ്ടായി. എന്നാൽ രാധാരമൺ എന്ന് പറയുന്നത് കുറച്ച് ചെറിയൊരു വിഗ്രഹമാണ്, ചെറിയ മനോഹരമായിട്ടുള്ള രൂപമാണ്, എന്നാൽ ചെറുതായിട്ട്. അപ്പൊ അതിനെ അവരവിടെ തന്നെ ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി, ആ മുഗളന്മാരിൽ നിന്നും ആക്രമികളിൽ നിന്നൊക്കെ. അതുകൊണ്ട് ആ രാധാരമൺ വൃന്ദാവനം വിട്ടിട്ട് എവിടേക്കും പോയിട്ടില്ല. ഓക്കെ. അപ്പൊ ആ രാധാരമൺ വൃന്ദാവനത്തിൽ പോയാൽ തീർച്ചയായിട്ടും അവിടെ പോകണം അല്ലെ. വൃന്ദാവനത്തില് അത്രയും സുന്ദരനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. രൂപഗോസ്വാമി തന്നെ പറഞ്ഞിട്ടുള്ളത്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ള ആരും തന്നെ വൃന്ദാവനത്തിലേക്ക് പോകരുത്. അഥവാ വൃന്ദാവനത്തിൽ പോയാൽ തന്നെ യമുനയുടെ തീരത്തേക്ക് ആരും പോകരുത്. യമുനയുടെ തീരത്ത് അഥവാ പോയാൽ തന്നെ നിങ്ങൾ ഒരിക്കലും ആ രാധാരമൺ ഉണ്ടല്ലോ, ആ രാധാരമണിനെ കാണാൻ പോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ കാണാൻ പോയി കഴിഞ്ഞാല് നിങ്ങൾക്ക് കൃഷ്ണപ്രേമം ലഭിക്കും. അതോടുകൂടി നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതായി തീരും. അതുകൊണ്ട് അവിടേക്ക് ദയവായിട്ട് ഭൗതിക ആഗ്രഹങ്ങളുള്ളവരൊന്നും പോകരുത് അല്ലെ. പലതരത്തിലുള്ള ആൾക്കാരും വൃന്ദാവനത്തിൽ വരും, ടൂറിസ്റ്റുകളായിട്ടും മറ്റും അല്ലെ, പലതരത്തിൽ. അപ്പോ കൃഷ്ണപ്രേമം വേണമെന്ന് വിചാരിക്കുന്നവർക്ക് അവിടെ പോകാം, ഭഗവാനെ കാണാം. അല്ല, ഭൗതിക ആഗ്രഹങ്ങളുള്ളവർ പോയി കഴിഞ്ഞാൽ അവരുടെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നശിച്ചു പോകും, ഇല്ലാതായി പോകും എന്ന് രൂപഗോസ്വാമി പറയുന്നു. ഓക്കെ. അങ്ങനെയുള്ള ഭഗവാൻ നേരിട്ട് സ്വയംഭൂവായിട്ട് അവതരിച്ചിട്ടുള്ളതാണ് ഗോപാൽ ഭട്ട് ഗോസ്വാമിക്ക് ആരാധിക്കുവാനായിട്ട് ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാൻ ഭാവഗ്രാഹിയാണ്. ഭക്തന്റെ ഭാവത്തിനനുസരിച്ചിട്ട് ഭഗവാൻ അല്ലെ, ഭക്തൻ അഹം ഭക്ത പരാധീന ഭഗവാൻ പറയുന്നു, ഞാൻ ഭക്തന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് അല്ലെ. അപ്പൊ ഭക്തൻ ആഗ്രഹിച്ചു, ഭഗവാൻ സ്വയം അവിടേക്ക് സ്വയംഭൂവായിട്ട് പ്രത്യക്ഷമാവുകയും ചെയ്തു. ഇപ്പോഴും അവിടെ പോയാൽ നമുക്ക് കാണാം. അതിന്റെ ആ ക്ഷേത്രത്തിന്റെ ഇതിൽ വലിയ എന്താ പറയാ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് കാലത്ത് ആ കത്തിച്ചിട്ടുള്ള അടുപ്പാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്ന് പറയും. അവിടെ നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നത് പഴയ കാലത്ത് കത്തിച്ചിട്ടുള്ള അതേ അടുപ്പാണ് എന്ന് പറയുന്നത്. അതിലെ രാധാരമൺ ടെമ്പിളിന്റെ അവിടെ തന്നെയായിട്ട് എന്താ പറയാ സമാധിയുടെ അടുത്തായിട്ട് അദ്ദേഹം പണ്ട് പൂജിച്ചിരുന്ന അവിടെ ആ സ്ഥലവും ആ വൃക്ഷവും ഒക്കെ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സാലഗ്രാം ശിലകളൊക്കെ അവിടെ ആരാധിക്കുന്നുണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ സമാധിയിൽ. ഓക്കെ. അപ്പോൾ വൃന്ദാവനത്തിൽ എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും രാധാരമണ്ണനെ സന്ദർശിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം ആ ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് കുറച്ച് സൈഡിലേക്ക് കൂടി ചെറിയൊരു റോഡിലേക്ക് കൂടി പോയാൽ അവിടെ തന്നെ പുറകുവശത്ത് തന്നെയായിട്ട്
ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ സമാധിയുമുണ്ട്. ഓക്കെ, അപ്പൊ ഗോപാൽ ഭട്ട ഗോസ്വാമി എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യലീലുള്ള അനങ്കമഞ്ജരിയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ തിരോഭാവ ദിനം ഭഗവാന്റെ നിത്യലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള തിഥിയാണിന്ന്. നമുക്കൊക്കെ പ്രാർത്ഥിക്കാം അല്ലെ, ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ നന്നായിട്ട് തീരുവാനും ചെയ്യുവാനും ഭഗവാന്റെ നാമം ജപിക്കുവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് അല്ലെ. നമ്മൾ അത്രയൊന്നും ഭാഗ്യവാന്മാരായില്ല എങ്കിലും ഭഗവാൻ നേരത്തെ പറഞ്ഞ പോലെ ഭഗവാന്റെ കാരുണ്യം നമുക്കൊക്കെ ലഭിക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ,